ഇന്ന് കൃഷിയിൽ വേറൊരു മെത്തേഡാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ പഴയ ചാക്കുകളൊക്കെ ഒന്ന് കൂടിക്കിടക്കുന്നതൊക്കെ ഒന്ന് ലൈനാക്കി വെക്കട്ടെ കേട്ടോ. ഈ മെത്തേഡ് പുതിയതാണോ പഴയതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ സാധാരണ ചെയ്യാറുള്ള കാര്യമാണ്. ഇത് എത്രത്തോളം ശരിയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാനെൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ചെയ്തെന്ന കാര്യങ്ങൾ പറയുന്നു മാത്രം. നമ്മുടെ ഒരു 10-25 ചാക്ക് ഞാൻ ലൈനാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ മഞ്ഞൾ നടുകയാണ്. എന്നും പറയാറുള്ളത് പോലെ അതിൻ്റെ അടിയിൽ കരിയിലയും പച്ചപ്പുല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മീതെ മണ്ണിട്ടതിന് ശേഷം ഒരു 3-4 പീസ് മഞ്ഞൾ അതിൽ വെക്കുകയാണ് ചെയ്യണത്. ഈ മഞ്ഞൾ ഇപ്പോൾ തന്നെ ഒന്നും മുളയ്ക്കില്ല കേട്ടോ. ഒരു ഏകദേശം 2-3 മാസമൊക്കെ പിടിക്കും. ശരിക്കും ഇത് ഏപ്രിലാണ് ഈ മഞ്ഞൾ ഇഞ്ചിയൊക്കെ നടേണ്ട സമയം. നാശാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നട്ടു വയ്ക്കുന്നതാണ്. അങ്ങനെ ഒരു 10-25 ചാക്കിലായിട്ട് ഞാൻ മഞ്ഞൾ നട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതൽ വിളവ് കിട്ടാറുള്ളത് ഈ ചാക്കിൽ തന്നെയാണ്. ഇനി കുറച്ച് പഴയ ഡിസ്പോസിബിൾ ഗ്ലാസ് നമ്മൾ വിറകുവരയിൽ എടുത്ത് വെച്ചിരുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഗ്ലാസ്സുകളൊന്നും കളയാറില്ല. അതൊക്കെ ഞാനൊരു അട്ടിക്കിട്ടിട്ട് ഒരു വിറകുവരയെ കൊണ്ട് വയ്ക്കാറാണ് പതിവ്. ഇനി അതിലൊക്കെ ഞാൻ മണ്ണ് നിറയ്ക്കുന്നുണ്ട്. എന്ത് സാധനമാണെങ്കിലും കളയുന്നതിന് മുന്നേ അത് നമുക്ക് ഉപകാരമുള്ളതാണോ ഒന്ന് ചിന്തിച്ചതിന് ശേഷമേ കളയാൻ പാടുള്ളൂ. ഇനി കുറച്ച് ചീര പാവി നിർത്തിയതാണ് കേട്ടോ. ഞാൻ ചുവന്ന ചീര അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ വേര് പൊട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. അതിന് ശേഷം ഞാൻ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഓരോ ചീരയായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ പറമ്പിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ചാക്കിൽ മറ്റു സ്ഥലത്തേക്ക് മാറ്റി കുഴിച്ചെടുപ്പോൾ പെട്ടെന്ന് അത് വാടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്താലും അതൊന്ന് ഫ്രഷായി കിട്ടാൻ 2-3 ദിവസം പിടിക്കും. ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ട് തണലത്ത് ഒരാഴ്ച വയ്ക്കുകയാണെങ്കിൽ ആ ഗ്ലാസ്സിലുള്ള മണ്ണിൽ അതിൻ്റെ വേരൊക്കെ നന്നായി പരന്നിട്ടുണ്ടാവും. ഇത് വീടിൻ്റെ ഇറക്കിലാണ് ഞാൻ വെച്ചത്. വെയിൽ കൊള്ളാത്തതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല ഫ്രഷായി മാറിയിട്ടുണ്ട്. ഇനി എന്ത് സാധനമാണെങ്കിലും ഇതേപോലെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തണലത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് വാടാതെ കിട്ടും, നമുക്ക് വേര് പിടിച്ച് കിട്ടും. ഇനി അതൊക്കെ എടുത്ത് ഞാൻ ഓരോന്നായിട്ട് നമ്മുടെ ചാക്കിലേക്ക് നടാൻ പോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ചീരത്തൈക്ക് ഒരു ക്ഷീണവും ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ ആ മഞ്ഞൾ കുഴിച്ചിട്ട അതേ ചാക്കിൽ തന്നെയാണ് നമ്മൾ ഈ ചീരത്തൈയും നടാൻ പോകുന്നത്. അന്ന് മഞ്ഞൾ നമ്മൾ കുഴിച്ചിട്ടിട്ട് ഒരാഴ്ചയായിട്ടാണ്. അതിന് ശേഷമാണ് ഞാൻ ചീരത്തൈ നടുന്നത്. നമ്മുടെ മഞ്ഞളിൽ എന്താ പറ്റിക്കണമെന്ന് പറിച്ചു നോക്കട്ടെ, കുട്ടികൾ ചെയ്യണ പോലെ. മഞ്ഞൾ കുഴിച്ചിട്ട് അന്ന് നനച്ചിട്ട് പോയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായി ഉണ്ടാവുമെന്ന് നോക്കി നോക്കാം. കാരണം നമ്മൾ മാന്തി നോക്കുമ്പോൾ അതിൽ മഞ്ഞൾ ഉണ്ട് കേട്ടോ. കണ്ട നല്ലൊരു ഫ്രഷായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും കൂടിയിട്ട് വാടിയിട്ടൊന്നുമില്ല. ഈ മഞ്ഞളിൽ എന്തായാലും നമ്മൾ ഒരാഴ്ചയിൽ 1-2 തവണ നമ്മൾ നനച്ചു കൊടുക്കണം. എന്നാലേ അതൊരു ഈർപ്പത്തോടു കൂടി കിടക്കുള്ളൂ, വാടാതെ കിടക്കുള്ളൂ. ഏതായാലും നമ്മൾ മഞ്ഞളിൽ നനയ്ക്കല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചീരത്തൈ കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചീരയ്ക്ക് വേറെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വളമിടേണ്ട ആവശ്യമില്ല. നമ്മളൊരു പാഠം പഠിച്ചിട്ടില്ലേ, വാഴയ്ക്ക് വളമിട്ടാൽ പിന്നെ ചീരയ്ക്ക് വളമിടേണ്ടെന്ന്. ഇനി ഈ ചീരത്തൈ കൊടുക്കുന്ന വെള്ളവും വളമൊക്കെ ആ മഞ്ഞളിലും ശരിക്കും കിട്ടുകയും ചെയ്യും. നമ്മളെ മഞ്ഞൾ മുളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചീരത്തൈ നമ്മളെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് അത് പറിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ വെച്ചിട്ടുള്ള ചീരയുടെ വേരൊക്കെ വന്നത് കണ്ടില്ലേ നിങ്ങൾ. ഇത് ഞാൻ എല്ലാ വർഷം ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ. ഇനി ഇതേപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. ഈ ഒരു മെത്തേഡ് നിങ്ങൾ സ്വീകരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഈ തിരക്ക് പിടിച്ച സമയത്തിൻ്റെ ഇടയിൽ 2 കൃഷി നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും. 2 ആഴ്ച കഴിഞ്ഞ് നമുക്ക് ചീരയുടെ തൂമ്പൊക്കെ നുള്ളിയിട്ട് കറിയിലിടാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചീരയുടെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കേ നമ്മുടെ മഞ്ഞൾ മുളച്ച് വരുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ മെത്തേഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.